നമസ്കാരം. മാറ്റ ഓൺലൈൻ അക്കാദമിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള പ്രധാന ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ പഠിപ്പിക്കുന്ന ഒരു സെഷനാണിത്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ എൽ ഡി സി ലോങ് ടേം പ്ലാനില് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന്റെ എസ് സി ആർ ടി റിലേറ്റഡ് ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞവർക്ക് ഇതൊരു റിവിഷൻ ക്ലാസ് ആയിട്ട് പ്രയോജനപ്പെടുത്താം, ഒരു മോക്ക് ടെസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാം, എത്ര മാർക്സ് കിട്ടിയെന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, ഇനി എം സി ക്യു രൂപത്തിലല്ലാതെ ഇന്ത്യൻ ഭൂമിശാസ്ത്രം ബേസ് ചെയ്തിട്ടുള്ള പ്രധാന ചോദ്യങ്ങൾ ചോദ്യോത്തര രൂപത്തിലും ഞാൻ എസ് സി ആർ ടി പാഠപുസ്തകം ബേസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ പാഠപുസ്തകത്തിന്റെ തന്നെ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പൂർവ്വ തീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത്, പൂർവ്വ തീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത് കോറമാൻഡൽ തീരം എന്നാണ് കേട്ടോ. ഇന്ത്യയിൽ പൂർവ്വ തീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത് കോറമാൻഡൽ തീരം, കോറമാൻഡൽ തീരം. പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം, പൂർവ്വ തീര സമതലത്തിന്റെ തെക്കുഭാഗമാണ് കോറമാൻഡൽ തീരം. അടുത്ത ചോദിച്ചിരിക്കുന്ന പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം അറിയപ്പെടുന്നത്, മധ്യഭാഗം അറിയപ്പെടുന്നത് പശ്ചിമ തീര സമതലാണ്, നമ്മുടെ അറബിക്കടലിനോട് ചേർന്ന ഭാഗം കൊങ്കൺ തീരം, കൊങ്കൺ തീരമാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്, ഡെക്കാൻ പീഠഭൂമി. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി, പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ ചേരുന്ന ഏക ഹിമാലയൻ നദി സിന്ധു നദിയാണ് കേട്ടോ. സിന്ധു നദി ചോദിച്ചിട്ടുണ്ട്, 10th പ്രിലിംസിന് ചോദിച്ച ചോദ്യമാണ്. യമുന നദി ഗംഗയുമായി ചേരുന്നത് എവിടെ വെച്ചാണ്, ഗംഗയും യമുനയും മീറ്റ് ചെയ്യുന്നത് അലഹബാദിൽ വെച്ചാണ് കേട്ടോ, അലഹബാദ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, പലർക്കും കൺഫ്യൂഷൻ വരുന്നതാണ് ഗോദാവരിയാണ് കേട്ടോ, ഗോദാവരി. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് വേറെ ഉണ്ടാവേ. ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി, ലേ പട്ടണം ഏതാണ്, സിന്ധു നദിയാണ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന സിന്ധു നദിയാണ് ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്നത്. ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരം, ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്, ഷിപ്കില ചുരമാണ് കേട്ടോ, ഷിപ്കില. ടിബറ്റ്, ടിബറ്റുമായിട്ട് ഹിമാചൽ പ്രദേശിനെ ബന്ധിപ്പിക്കുന്നത് ഷിപ്കില, ടിബറ്റ് ഷിപ്കില പാസാണ്. ഇന്ദാംഗി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്, ഇന്ദാംഗി, ഇന്ദാംഗി നാഷണൽ പാർക്ക് എവിടെയാണ്, നാഗാലാൻഡിലാണ് കേട്ടോ, ഇന്ദാംഗി നാഗാലാൻഡിലാണ്. വേനൽക്കാലത്ത് പശ്ചിമ ബംഗാളിൽ വീശുന്ന വരണ്ട കാറ്റ്, പശ്ചിമ ബംഗാളിൽ വീശുന്നതാണ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ എന്ന് ചോദിച്ചിട്ടില്ല, പശ്ചിമ ബംഗാളിൽ വീശുന്ന കാറ്റാണ് കാൽ ബൈശാഖി, കാൽ ബൈശാഖി. ഡൂണുകൾ എന്നറിയപ്പെടുന്ന വിസ്തൃതമായ താഴ്വരകൾ കാണപ്പെടുന്ന ഹിമാലയത്തിലെ പർവ്വത ഭാഗം ഏതാണ്, ഡൂണുകൾ എന്നറിയപ്പെടുന്ന വിസ്തൃതമായ താഴ്വര ഡെറാഡൂണൊക്കെ ഉൾപ്പെടുന്ന ഭാഗം സിവാലിക് ആണ് കേട്ടോ, സിവാലിക് റീജിയൻ. ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത്, ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത്, ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് ഷിപ്കില, ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ് ഏതാണ്, ലിപുലേഖ്. ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ്. താഴെ പറയുന്നവയിൽ പടിഞ്ഞാറ് ദിശയിൽ ഒഴുകുന്ന നദികൾ, താഴെ പറഞ്ഞവയിൽ പടിഞ്ഞാറ് ദിശയിൽ ഒഴുകുന്ന നദി ഏതാണ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി നർമ്മദയാണ് കേട്ടോ, ബാക്കിയെല്ലാം കിഴക്കോട്ടേക്കാണ് ഒഴുകുന്നത്, കൃഷ്ണ ഗോദാവരി കാവേരി കിഴക്കോട്ടേക്കാണ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് നർമ്മദ. നാഥുല ചുരം ഏത് സംസ്ഥാനത്തിലാണ്, നാഥുല പാസ് ഏതാണ്, സിക്കിമിലാണ് കേട്ടോ, നാഥുല ചുരം ഓപ്ഷൻ സി സിക്കിമിലാണ്. സിക്കിമിനെ അപ്പൊ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് ഏതാണ്, സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് നാഥുല പാസ് ആണ്. അപ്പൊ ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില, സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ് ഏത്, നാഥുല പാസ്. സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് നാഥുല പാസ് ആണ്. ഇനി ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ്, ലിപുലേഖ്. ഹിമാലയത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം, ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഹിമാദ്രി, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഹിമാദ്രി. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി, ഇന്ത്യയിലെ, ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്, മൗണ്ട് കെ ടു, മൗണ്ട് കെ ടു. മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. 8661 മീറ്റർ ആണ് ഉയരം, അതും പഠിച്ചു വെക്കണം. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് കെ ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. 8661 മീറ്റർ ആണ് ഉയരം, 8661 മീറ്റർ. ശ്രീനഗറിനെ കാർഗിലുമായി ബന്ധിപ്പിക്കുന്ന ചുരം, ശ്രീനഗറിനെ കാർഗിൽ ഇൽ വരുന്നൊരു ചുരമാണ് സോജില പാസ്, സോജില പാസ് ആണ് കേട്ടോ, ശ്രീനഗറിനെ കാർഗിലുമായി ബന്ധിപ്പിക്കുന്നത്. ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും തമ്മിൽ വേർതിരിക്കുന്ന തടാകം,
ഹൈദരാബാദ് നെയും സെക്കന്ദരാബാദ് നെയും തമ്മിൽ വേർതിരിക്കുന്നത് ഹുസൈൻ സാഗർ തടാകമാണ് ട്ടോ ഓപ്ഷൻ ബി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറു ഭാഗത്തു നിന്നും കിഴക്കോട്ട് പോകുന്തോറും മഴയുടെ അളവ് എങ്ങനെ കുറയുന്നു വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും കിഴക്കോട്ടേക്ക് പോകുമ്പോൾ മഴയുടെ അളവ് കൂടുകയാണ് കേട്ടോ ചെയ്യുന്നത് കാരണം കിഴക്കോട്ട് ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്താണ് നമ്മുടെ മൗസൻ ഡ്രാം ചിറാപുഞ്ചി അതൊക്കെ വരുന്നത് അപ്പൊ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും കിഴക്കോട്ടേക്ക് പോകുന്തോറും മഴയുടെ അളവ് കൂടുന്നു പശ്ചിമ പൂർവ്വഘട്ട പർവ്വത നിരകൾ യോജിക്കുന്നത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ സന്ധിക്കുന്നത് എവിടെ വെച്ചാണ് നീലഗിരിയിൽ വെച്ചിട്ടാണ് അവർ മീറ്റ് ചെയ്യുന്നത് ഹിന്ദുകുഷ് കാറക്കോരം സുലൈമാൻ എന്നീ പർവ്വത നിരകൾ ഏത് പീഠഭൂമിയുടെ ഭാഗമാണ് ഡാഷ് പീഠഭൂമിയുടെ ഭാഗമാണ് ഹിന്ദുകുഷ് കാറക്കോരം സുലൈമാൻ എന്നീ പർവ്വത നിരകൾ ഏത് പീഠഭൂമിയുടെ ഭാഗമാണ് പാമീർ പീഠഭൂമി ഓപ്ഷൻ എ പാമീർ പീഠഭൂമി ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം പഠിച്ചു വെക്കണം ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം രേഖാംശം എന്ന് കണ്ടാൽ ഇ ഈസ്റ്റ് ആണ് 68° 7' ഈസ്റ്റ് മുതൽ 97° 25' ഈസ്റ്റ് വരെ അത് ഏകദേശം 30° ആണ് ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് 68° 7' ഈസ്റ്റ് മുതൽ 97° 25' ഈസ്റ്റ് വരെ ഓപ്ഷൻ ബി ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിലോ അക്ഷാംശ സ്ഥാനം എന്താണ് ആൻസർ ഓപ്ഷൻ എ ആണ് 8° 4' മുതൽ 37° 6' വരെ അതും ഏകദേശം ഒരു 30 റേഞ്ച് തന്നെയാണ് വരുന്നത് 8° 4' മുതൽ 37° 6' നോർത്ത് കേട്ടോ അതാണ് അക്ഷാംശ സ്ഥാനം നോർത്ത് ആണ് കേട്ടോ എവറസ്റ്റിന്റെ ഉയരം ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട് പരീക്ഷയ്ക്ക് എവറസ്റ്റിന്റെ ഉയരം നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത് 8848 മീറ്റർ 8848 മീറ്റർ ആണ് എവറസ്റ്റിന്റെ ഉയരം ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ഇന്ത്യൻ നയാഗ്ര ഇന്ത്യയുടെ നയാഗ്ര ഏതാണ് ഹൊഗ്ഗനക്കലാണ് കേട്ടോ ഹൊഗ്ഗനക്കൽ ഇന്ത്യയുടെ നയാഗ്ര ഹൊഗ്ഗനക്കൽ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ഏത് ഭാഗത്താണ് പശ്ചിമാചലാണോ ഹിമാചലാണോ പൂർവാചലാണോ സിവാലിക്കാണോ ഏതാണ് പൂർവാചൽ കിഴക്കൻ ഭാഗത്താണ് അല്ലെ ചിറാപുഞ്ചി പൂർവാചൽ ഇന്ത്യയിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ചെക്ക് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ ഇന്ത്യയിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം ആന്ധ്രാപ്രദേശ് ബംഗ്ലാദേശിൽ ജമുന എന്നും ടിബറ്റിൽ സാങ്പോ എന്നും അറിയപ്പെടുന്ന നദി ബംഗ്ലാദേശിൽ ജമുന ടിബറ്റിൽ സാങ്പോ ഏതാണ് ബ്രഹ്മപുത്രയാണ് കേട്ടോ ഓപ്ഷൻ സി ബ്രഹ്മപുത്ര ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് ഉഷ്ണകാലം എപ്പോഴാണ് ഇന്ത്യയിൽ നമുക്ക് അറിയാം നല്ല ചൂട് വരുന്നത് മാർച്ച് മുതൽ മെയ് വരെ മാർച്ച് ഏപ്രിൽ മെയ് നല്ല ചൂടുള്ള മാസം അല്ലെ ഉഷ്ണകാലം മാർച്ച് ടു മെയ് ആണ് ഹിമാലയവുമായി ബന്ധപ്പെടാത്ത സംസ്ഥാനം ഏതാണ് അരുണാചൽ പ്രദേശ് ആണോ ഉത്തരാഖണ്ഡ് ആണോ മധ്യപ്രദേശ് ആണോ ഹിമാചൽ പ്രദേശ് ആണോ ഹിമാലയവുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് മധ്യപ്രദേശ് ആണ് കേട്ടോ ഹിമാലയവുമായിട്ട് ഒരു കണക്ഷനും ഇല്ല ബാക്കി മൂന്നെണ്ണത്തിനും കണക്ഷൻ ഉണ്ട് ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം ഒറീസയിലാണ് കേട്ടോ ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിൽ ധാതു വിഭവങ്ങൾ അധികവും കേന്ദ്രീകരിച്ച ഭൂപ്രകൃതി വിഭാഗം ധാതു വിഭവങ്ങൾ എവിടെയാണ് ഉപദ്വീപീയ പീഠഭൂമിയാണ് അത് ഓൾറെഡി ആൻസർ ഉണ്ട് ഉപദ്വീപീയ പീഠഭൂമിയിലാണ് ഇന്ത്യയിലെ ധാതു കലവറ എന്നൊക്കെ അറിയപ്പെടുന്നത് ധാതു വിഭവങ്ങൾ കൂടുതലായിട്ടും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂവിഭാഗം ധാതു ഉപദ്വീപീയ പീഠഭൂമിയാണ് കാർഷിക ഭൂവിഭാഗം ഏതാണ് ഉത്തര മഹാസമതലം ഗംഗാ യമുന സമതലം എന്നൊക്കെ പറയുന്നില്ലേ ഫലപുഷ്ടിയാർന്ന മേഖലയാണ് ഇന്ത്യയുടെ കാർഷിക ഭൂവിഭാഗം ഏതാണ് ഉത്തര മഹാസമതലം മഹാപത്മസരസ് എന്നറിയപ്പെടുന്ന തടാകം മഹാപത്മസരസ് എന്നറിയപ്പെടുന്നത് വൂളാർ തടാകമാണ് കേട്ടോ വൂളാർ ലേക്കാണ് മഹാപത്മസരസ് ഖേത്രി ഖനി ഏത് ധാതുവിന്റെ സാന്നിധ്യത്തിൽ പ്രശസ്തി ആർജിച്ചതാണ് അല്ലെങ്കിൽ ഖേത്രി ഖനിയിൽ ഏത് ധാതുവാണ് കൂടുതൽ ചെമ്പാണ് കേട്ടോ ചെമ്പ് ഖേത്രി ഖനി ചെമ്പാണ് രാജസ്ഥാനിലാണ് ഖേത്രി ഖനി അപ്പൊ ചെമ്പിന്റെ സാന്നിധ്യത്തിലാണ് പ്രശസ്തി ആർജിച്ചത് ശരാവതി പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ് ശരാവതി പദ്ധതി കർണാടകയിലാണ് കേട്ടോ ഓപ്ഷൻ ബി കർണാടക ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ശൈത്യകാലം എപ്പോഴാണ് തുടങ്ങുന്നത് ഒരു ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് അല്ലെ ഓപ്ഷൻ ബി ഡിസംബർ ടു ഫെബ്രുവരിയാണ് ശൈത്യകാലം ഏത് നദിയുടെ 5 പോഷക നദികൾ ചേർന്നാണ് പഞ്ചാബിന് ആ പേര് നൽകിയത് ഏത് നദിയുടെ 5 പോഷക നദികൾ ചേർന്നാണ് പഞ്ചാബിന് ആ പേര് വന്നത് സിന്ധു നദിയുടെ 5 പോഷക നദികൾ
നോക്രാക്ക് ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്തിലാണ്? നോക്രാക്ക് ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്തിലാണ്? നോക്രാക്ക് മേഘാലയയാണ് കേട്ടോ, മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൗസിൻഡ്രം ഏത് സംസ്ഥാനത്തിലാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പല കൺഫ്യൂഷൻ ഉണ്ട്, ചിറാപുഞ്ചിയാണോ മൗസിൻഡ്രം ആണോ എന്ന്. കടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ്. അപ്പൊ മൗസിൻഡ്രം ഏത് സംസ്ഥാനത്തിലാണ്? മേഘാലയയിലാണ് കേട്ടോ, മേഘാലയ. ഖേത്രിഗനി സ്ഥിതി ചെയ്യുന്നത്, ഖേത്രിഗനി ഏതാണ്? ചെമ്പിന് പ്രസിദ്ധമാണ്. സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ, ഓപ്ഷൻ ഡി രാജസ്ഥാൻ. ഡാഷ് പർവ്വതത്തിന് തെക്കുഭാഗം ദക്ഷിണേന്ത്യ എന്നറിയപ്പെടുന്നു. ഡാഷ് പർവ്വതത്തിന് തെക്കുഭാഗമാണ് ദക്ഷിണേന്ത്യ. വിന്ധ്യ സത്പുര, ഇന്ത്യയെ രണ്ടായി ഭാഗിക്കുന്നത് അല്ലെ, ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്നിങ്ങനെ വിഭജിക്കുന്നത്, വിന്ധ്യ സത്പുര പർവ്വതം അതിന്റെ തെക്കുഭാഗമാണ് ദക്ഷിണേന്ത്യ. ഏത് നദിയുടെ തീരത്താണ് ഹാരപ്പൻ സംസ്കാരം? ഹാരപ്പൻ സംസ്കാരം സിന്ധു നദീതട സംസ്കാരം അല്ലെ, സിന്ധു നദിയുടെ തീരത്താണ് ഹാരപ്പൻ സംസ്കാരം അഥവാ സിന്ധു നദീതട സംസ്കാരം. ടിബറ്റിലെ ബൊഗാർച്യു ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി, ബൊഗാർച്യു ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ ബൊഗാർച്യു ഗ്ലേസിയർ സിന്ധു ആണ്. ബൊഗാർച്യു ഗ്ലേസിയറിൽ നിന്നും സിന്ധു നദി. ഗീർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്, ഗീർ നാഷണൽ പാർക്ക് ഗുജറാത്തിലാണ്, ഗുജറാത്ത്. കർണാടകത്തിന്റെ തെക്കൻ തീരവും കേരള തീരപ്രദേശവും ഉൾക്കൊള്ളുന്ന ഭാഗമാണ് മലബാർ തീരം. കർണാടകത്തിന്റെ തെക്കൻ തീരവും കേരളത്തിന്റെ മൊത്തം തീരപ്രദേശവുമാണ് മലബാർ തീരം കേട്ടോ, ഉൾപ്പെടുന്ന ഭാഗമാണ് ഓപ്ഷൻ സി മലബാർ തീരം. ഇത് ബേസ് ചെയ്തിട്ടുള്ള പ്രസ്താവനാ ചോദ്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും, അതുപോലെ എം സി ക്യു ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കും. ഏഷ്യൻ വൻകരയുടെ ഏത് ഭാഗത്താണ് ഇന്ത്യ? ഏഷ്യൻ വൻകരയുടെ ഏത് ഭാഗത്താണ് ഇന്ത്യ? തെക്കുഭാഗത്താണ് കേട്ടോ, തെക്കുഭാഗം. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, അപ്പൊ യഥാർത്ഥ ധനമന്ത്രി എന്ന് പറയുന്നത് മൺസൂൺ കാറ്റുകളാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി മൺസൂൺ കാറ്റുകൾ. ലക്ഷദ്വീപിൽ ഏറ്റവും തെക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ്, ലക്ഷദ്വീപിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മിനികോയ്, ഏതാണ് ഓപ്ഷൻ സി മിനികോയ്. പരുത്തി കരിമ്പ് എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്, പരുത്തി കരിമ്പ് ഇവയുടെ കൃഷിക്ക് അനുയോജ്യം ഏത് മണ്ണാണ്? കരിമണ്ണാണ് കേട്ടോ, റിഗർ എന്നറിയപ്പെടുന്ന കരിമണ്ണാണ്. യു എസ് എയിലെ ടെന്നിസ് വാലി അതോറിറ്റിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ ആരംഭിച്ച നദീതട പദ്ധതി, ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ ആരംഭിച്ചത് ഏതാണ്? ദാമോദർ നദീതട പദ്ധതിയാണ് കേട്ടോ, ദാമോദർ നദിയിലെ ദാമോദർ നദീതട പദ്ധതിയാണ് യു എസ് എയിലെ ടെന്നിസി വാലി അതോറിറ്റിയുടെ മാതൃകയിൽ നിർമ്മിച്ചത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി, ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. ഗംഗാനദിയുടെ പോഷക നദികളിൽ ഉൾപ്പെടാത്തത്, ഗംഗാനദിയുടെ പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ലോഹിത്താണ് കേട്ടോ, ഗോമതി സോൺ കോസി ഇതൊക്കെ ഗംഗയുടെ പോഷക നദിയാണ്, ലോഹിത് ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്, ബ്രഹ്മപുത്രയുടെ. ഇന്ത്യയുടെ കടൽത്തീരത്തിന്റെ ഏകദേശ ദൈർഘ്യം, കടൽത്തീര ദൈർഘ്യം ഇന്ത്യയുടെ 7516 കിലോമീറ്റർ ആണ് കേട്ടോ, ഇന്ത്യൻ കടൽത്തീരത്തിന്റെ ഏകദേശ ദൈർഘ്യം 7516 കിലോമീറ്റർ. മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, മൗണ്ട് അബു എവിടെയാണ്? മൗണ്ട് അബു രാജസ്ഥാനിലാണ്, ഓപ്ഷൻ ബി രാജസ്ഥാൻ. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി, ബംഗാളിന്റെ ദുഃഖം ദാമോദർ നദി, ടെന്നസി വാലി അതോറിറ്റിയുടെ മാതൃകയിൽ നിർമ്മിച്ച നദീതട പദ്ധതിയുള്ള ദാമോദർ നദിയാണ് ബംഗാളിന്റെ ദുഃഖം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധനമന്ത്രി മൺസൂൺ കാറ്റുകളാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഉത്തര മഹാസമതലമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫലഭൂഷ്ടമായ ഉത്തര മഹാസമതലം. സൊഹ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, ഇന്ത്യയിലെ ഏത് പ്രദേശമാണ് സൊഹ്റ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ചിറാപുഞ്ചി. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല സൊറ പറഞ്ഞിരിക്കാൻ രസമല്ലേ, ഇപ്പൊ സൊഹ്റ ചിറാപുഞ്ചി. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിൽ ലഭിക്കുന്ന മഴ, ശ്രദ്ധിക്കണേ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിൽ ലഭിക്കുന്ന മഴയാണ്, ആന്ധ്ര തമിഴ്നാട് കേരളമൊക്കെ വരുന്ന ആ ഒരു ഭാഗത്ത് ലഭിക്കുന്ന മഴയാണ് ഇത്, വടക്കുകിഴക്കൻ മൺസൂൺ, വടക്കുകിഴക്കൻ മൺസൂൺ ആണ് കേട്ടോ, ഓപ്ഷൻ ബി വടക്കുകിഴക്കൻ മൺസൂൺ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും, മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്ന് അറ്റൻഡ് ചെയ്ത് എത്ര മാർക്സ് കിട്ടിയെന്നൊന്ന് കമന്റ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണാം, അതുവരെ എല്ലാവർക്കും ബൈ, ഓൾ ദ ബെസ്റ്റ് ആൻഡ് താങ്ക് യു.